بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضوان الله. اس جلوے افروز مجلس پر تشریف لائے ہوئے علماء کرام, برادران ملت اسلامیہ, الحمدللہ امسال جامعہ مرکز ثقافت سنیہ سے دستار فضیلت حاصل کر کے ہزاروں نوجوان علماء لوگ دین کے لیے اور ہمارے وطن کے لیے خدمت کرنے کی راہ میں ہمارے علمائیوں سے اجازت اور سند ملا کر ایک کانفرنس سے تبرک کے ساتھ نکلتے ہیں. ابھی ہمارے اساتذہ کرام آپ لوگوں کے سامنے ہمارے جامعہ کے بارے میں اور خدمت کرنے کے راہ میں کس طرح عمل کرنا, کس انداز پر چلنا سب پیش کیے گئے ہیں. ابھی میں کہنا چاہتا ہوں سارے ہندوستان میں شیخ ابوبکر صاحب قبلہ کے ذریعے جتنے مساجد کی تعمیر ہوئی ہے, جتنے اداروں چلتی ہے, سارے مساجد کے ساتھ اداروں کے ساتھ امت مسلمہ کو, سارے ہندوستان کو اچھی طرح خدمت کرنے کی ذمہ داری ہمارے اوپر ہے. الحمدللہ ہمارے تنظیم ایس ایس ایف کے ذریعے سارے ہندوستان میں گھومنے کے ٹائم ہمارے لیے ادھر جانے کے موقع بنا دیا یہ جامعہ مرکز ثقافت سنیہ. ہریانہ اسٹیٹ میں بھی ہزاروں بچے مرکز الثقافت سنیہ سے پڑھتے ہوئے لوگ ہیں, ان لوگوں کو جوڑ کر آنے والے نسل کے خدمت کے لیے الحمدللہ شیخ ابوبکر صاحب قبلہ کے ذریعہ اور سرپرستی میں ہم خدمت کرتے ہیں. ابھی 25 اسٹیٹوں میں ہمارے تنظیم موجود ہے. یہ تنظیم کو ہمارے مرکز الثقافت سنیہ کا پیغام کو سارے ہندوستان میں پہنچانے کی ذمہ داری ہمارے اوپر ہے. اس لیے ادھر سے فارغ ہوتے ہوئے ثقافی لوگوں سے گزارش ہے, اپنے اپنے گاؤں میں پہنچنے کے بعد ہمارے عقیدے اہل سنت پر, مسلک اعلی حضرت پر, ہمارے جو چاروں مذہب کے علماؤں کے ذریعے امت مسلمہ کے لیے خدمت کرنا ضروری ہے, خداوند قدوس تبارک و تعالی ہم سب کو خدمت کرنے کے توفیق دے یا اللہ. ہم ابھی سلطان العلماء استاد کے بارے میں سوچنے کے ٹائم سمجھ میں پائے گا, گزشتہ زمانوں میں جتنے بڑے بڑے علماء لوگ دین کے لیے سارے دنیا میں خدمت کرتے تھے وہ علماؤں کے نمونہ ابھی ہمارے سامنے موجود ہے. دیکھیے تاریخ میں سلطان العلماء عز بن عبد السلام رضی اللہ تعالیٰ عنہ کے بارے میں پڑھتے ہیں, اسی طرح جتنے اوصاف ہمارے شیخ ابوبکر صاحب قبلہ کے ساتھ موجود ہے. امام اشعری رضی اللہ تعالیٰ عنہ کے بارے میں آپ لوگ پڑھتے ہیں, امام اشعری رضی اللہ تعالیٰ عنہ کے جتنے اوصاف ہمارے استاد کے ساتھ موجود ہے. ہم تو دیکھتے ہیں
इमाम इब्न अल्लान सिद्दीक रज़ियल्लाहु तआला अन्हु के खत्मुल बुखारी के मजलिस के बारे में हम पढ़ते हैं, इसी तरह एक नमूना अभी भी हमारे सामने मौजूद है। इसलिए सुल्तानुल उलमा शेख अबू बकर साहब क़िबला किस राह पर चलने के लिए हमारे लिए दिखाया है, उस राह पर चलना है। अल्लाह तबारक व तआला हम सबको खुदावंद कुद्दूस तबारक व तआला की दीन के राह में खिदमत करने के तौफीक दे या अल्लाह। इमाम आला हजरत फाजिल बरेलवी रहमतुल्लाह अलैह सारे दुनिया में सुन्नियत के बुलंद फरमाने के लिए मोहब्बत मुस्तफ़ा पर हमारे सामने राह खुला दिया है, उसी तरह मोहब्बत भी हमारे सामने दिखाने के लिए अभी इस ज़माने में सारे दुनिया में जितने ममालिक में हमारे सुल्तानुल उलमा उस्ताद साहब क़िबला मोहब्बत मुस्तफ़ा पर हर साल हजारों तकरीर फरमाते हैं। ये सारे तकरीर के नमूना और पैगाम एक है, हमारे दिल से मोहब्बत मुस्तफ़ा सल्लल्लाहु अलैहि वसल्लम ज़्यादा करना है, दिल में ऊंचा बढ़ाने है। कहा जाता है रहते हैं दूल्हा फ़कत मदीने में, गलत है रहते हैं वो आशिकों के सीने में। ए आला हजरत फाजिल बरेलवी रहमतुल्लाह अलैह की पैगाम अभी सारे ममालिक में पहुँच जाने के लिए ग्रैंड मुफ्ती ऑफ इंडिया सुल्तानुल उलमा उस्ताद साहब क़िबला हमारे सामने मौजूद है। अल्लाह तबारक व तआला अपने आफियत में तंदुरुस्ती में उम्र में बुलंद फरमाया अल्लाह। रब्बना तकब्बल मिन्ना इन्नका अंतस समीउल अलीम। प्रियपट्ट सहोदरन्मारे महान्माराय उस्तादुमार आदरणीयराय सुल्तानुल उलमा उस्ताद अवर्गल मुदल इवडे कझिंजु पोय मुझुवन प्रभाषणंगलिलुम മഹത്തുക്കളായ ഉസ്താദുമാർ നമുക്ക് നൽകിയ ഉപദേശങ്ങളെ ചരിത്രത്തിൻ്റെ ഇന്നലെയോട് ചേർത്തു വായിച്ചാൽ ബഹുമാനപ്പെട്ട ഇമാമുൽ അഅലം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അബൂ യൂസുഫ് അൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനെ പഠനം കഴിഞ്ഞു പോകുമ്പോൾ നൽകിയ ഉപദേശത്തിൻ്റെ താളുകൾ കൃത്യമായി ആവർത്തിക്കുകയായിരുന്നു എന്ന് പ്രത്യേകിച്ചും ഷെയ്ഖുനായുടെ ഓരോ വചനങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുകയാണ്, കേൾക്കാൻ കഴിയുകയാണ്. ഓരോ ഉസ്താദുമാരും എടുത്തു പറയുന്നത് ബഹുമാനപ്പെട്ട അബൂ യൂസുഫ് അൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾ നാട്ടിൽ ചെന്നാൽ വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള ജനങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഏത് സ്വഭാവത്തിലാണ് നിങ്ങൾ പെരുമാറേണ്ടത്? നിങ്ങളുടെ വൈജ്ഞാനിക സമീപനം എങ്ങനെയായിരിക്കണം? നിങ്ങളുടെ പ്രബോധന രീതികൾ ഏതു വിധത്തിലായിരിക്കണം? നിങ്ങളുടെ പഠനം ഏതു വിധത്തിലായിരിക്കണം? ആളുകൾ മസ്അല ചോദിക്കുമ്പോൾ ഏതടിസ്ഥാനത്തിലാണ് നിങ്ങൾ മസ്അല പറയേണ്ടത്? എല്ലാം ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ വസിയത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പുതിയ കാല പതിപ്പാണ് ഇപ്പോൾ നമ്മളിവിടെ വായിച്ചത്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകളെ പഴയകാല ഇമാമുകളുടെ ചരിത്രത്തിൻ്റെ തുടർച്ചയായി വായിച്ചാൽ ഒരുപാട് ഇമാമുകളുടെ സ്വഭാവ വിശേഷണങ്ങൾ ഉസ്താദ് അവർകളിൽ ഒരുമിച്ച് കൂടുന്നത് നമുക്ക് വായിക്കാൻ കഴിയുകയാണ്. സുൽത്താനുൽ ഉലമാ ഇസ് ബിൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു മഹാനവരുടെ ഒരുപാട് വിശേഷണങ്ങൾ ഉസ്താദ് അവരുടെ സാമൂഹിക ഇടപെടലുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ചരിത്രത്തിൻ്റെ ഉദ്ധരണികളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇമാമുൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ വിശ്വാസ സംരക്ഷണ മുന്നേറ്റങ്ങളിൽ വിലാസം അടയാളപ്പെടുത്തിയത് സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവരിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുകയാണ്. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മജ്ലിസുകളെ കുറിച്ച് വായിച്ചാൽ പുതിയ കാലത്ത് അതിൻ്റെ പുനഃസ്ഥാപനം ഉസ്താദ് അവരിലൂടെ നമ്മൾ അറിയുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അല്ലാൻ അസ്-സിദ്ദീഖി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖത്മുൽ ബുഖാരിയുടെ മജ്ലിസിനെ കുറിച്ച് നമ്മളെല്ലാവരും വായിക്കാറുണ്ട്. ഈ കാലത്ത് നമുക്കത് വായിക്കാൻ ഉസ്താദ് അവരുടെ ഖത്മുൽ ബുഖാരിയുടെ അനുബന്ധമായുള്ള സംഭാഷണത്തിൻ്റെ പരിസമാപ്തിയിൽ ഹൃദയം മദീനയിലേക്ക് ഉയർന്നുപോയി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളുടെ സാന്നിധ്യം അനുഭവിക്കുന്നതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയത്. ആ പാശം പിടിച്ചുകൊണ്ടാണ് നമുക്കും മുന്നോട്ട് പോകാനുള്ളത്. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇന്ത്യയിലുടനീളം SSF മുന്നേറ്റം അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ശക്തമായി ചുവടുകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കവാടങ്ങൾ, അതിനുള്ള അടിത്തറകൾ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൻ്റെ അതിരുകൾ ഭേദിച്ച് കടന്നുപോയി സ്ഥാപിച്ച പള്ളികളിൽ രൂപപ്പെടുത്തിയ ഇസ്ലാമിക ചുറ്റുപാടിൽ നിന്നാണ് ഉസ്താദ് അവർകളുടെ ശിക്ഷണത്തിൽ വളർന്ന കുട്ടികൾ ഇവിടെ നിന്ന് പഠിച്ചുപോയി യുവ പണ്ഡിതന്മാരായി ഉത്തരേന്ത്യയുടെ നോർത്ത് ഈസ്റ്റിൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ
നിലകൊള്ളുന്നതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്ന് പ്രസ്ഥാനം ദേശീയ തലത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മഹാനരായ ഉസ്താദ് അവരുടെ കാലുപതിഞ്ഞ മർക്കസിന്റെ പദ്ധതികൾ എത്തിച്ചേർന്ന ഓരോ ചുവടുകളെയും പിന്തുടർന്നുകൊണ്ടാണ് പുതിയ ഒരു പ്രാസ്ഥാനിക മുന്നേറ്റത്തിന് പുതിയ ഇന്ത്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, മർക്കസ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ല, പുതിയ കാലത്തെ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ പര്യായപദമായി വായിക്കാനുള്ളതാണ്. ഈ സമയത്ത് നമുക്ക് എല്ലാവർക്കും കടപ്പാടുള്ള ഒരു കാര്യം, സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർക്ക് വേണ്ടി അവിടുത്തെ ആഫിയത്തിനും ദീർഘായുസ്സിനും വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നമുക്കെല്ലാവർക്കും കരുണ ചൊരിയുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സാദാത്തുക്കൾ, ഉലമാക്കൾ, മുഴുവൻ ആളുകൾക്കും അല്ലാഹു പൂർണ്ണ ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകി ഈ ഉമ്മത്തിന് കാരുണ്യത്തിന്റെ തണൽ നീട്ടിത്തരുമാറാകട്ടെ. ഉത്തരേന്ത്യയുടെ ഇടവഴികളിലൂടെ കടന്നുപോയി വഴികാട്ടിത്തന്ന് മൺമറഞ്ഞുപോയ ശാന്തപുരം ഉസ്താദ് അവർക്ക് ഈ സ്ഥാപനത്തിന്റെയും മുഴുവൻ സുന്നി മുന്നേറ്റങ്ങളുടെയും സഹായികളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് മഹത്തുക്കളായ ആളുകൾ ഇടക്കാലത്ത് നമ്മളോട് യാത്ര പറഞ്ഞു പോയവരുണ്ട്. പ്രത്യേകിച്ചും അജ്മീറിൽ നമുക്കൊരു പള്ളി സ്ഥാപിക്കാൻ സഹായിച്ച മർക്കസിന്റെയും മറ്റു സ്ഥാപനങ്ങളുടെയും എല്ലാം സഹായികളിൽ ഒരാളായിരുന്ന ഹസൈനാർ മുസ്ലിയാർ കഴിഞ്ഞ ദിവസം ദമാമിൽ മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ മകൻ നമ്മുടെ നോളജ് സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. ഈ പ്രസ്ഥാനത്തിന്റെ ഇന്നലകളിൽ കഴിഞ്ഞുപോയ സാദാത്തുക്കൾ, ആലിമീങ്ങൾ, പ്രവർത്തകർ, ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയവർ എല്ലാവരുടെയും പാരത്രിക ലോകം അള്ളാഹു സന്തോഷമാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രാസ്ഥാനിക മുന്നേറ്റത്തിൽ നിങ്ങളെല്ലാവരും കൂടെയുണ്ടാകണമെന്നും എസ് എസ് എഫിന്റെ നാളകൾ നിർണയിക്കേണ്ട യുവ പണ്ഡിത സമൂഹത്തോടാണ് ആശംസകൾ നേരുന്നത് എന്ന് ഹൃദയ സന്തോഷത്തോടെ 1000 സന്തോഷങ്ങൾ നേർന്ന്.